കേരളം സംബന്ധിച്ച് വിശദമായ പദ്ധതി റിപ്പോർട്ട് സിസ്ട്ര MBA എന്ന പാരീസ് ഏജൻസി തയ്യാറാക്കുകയും ജൂണിൽ മന്ത്രിസഭ അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇത് പ്രസിദ്ധീകരിക്കാത്തത്? നിലവിൽ പദ്ധതി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല, നിയമസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, പരിസ്ഥിതി ആഘാത പഠനം നടത്തിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമല്ല. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്യണമെന്നാണ് റെയിൽവേ വിരുദ്ധ സമരസമിതിയും പരിസ്ഥിതി പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. ഈ വർഷം തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും പദ്ധതി റിപ്പോർട്ടും പാരിസ്ഥിതിക റിപ്പോർട്ടും സാമൂഹിക ആഘാത പഠന റിപ്പോർട്ടും ജനാധിപത്യപരമായി ചർച്ചയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ കഴിയൂവെന്നാണ് സമരസമിതിയുടെ നിർദ്ദേശം. പദ്ധതിക്കായി 1227 ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ലൈൻ നിർമ്മാണത്തിന് എത്ര ടൺ പാറ, മണൽ, മെറ്റൽ എന്നിവ വേണമെന്നോ ഇവ വൻതോതിൽ ഖനനം ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചോ അധികൃതർക്ക് യാതൊരു നിശ്ചയവുമില്ല. 500 മീറ്റർ ഇടവിട്ട് അടിപ്പാതയുണ്ടാകുമെന്നും അതിലൂടെ ജലം നിർഗമിക്കുമെന്നുമാണ് റെയിൽവേ MDയുടെ വാദം. ഇക്കാര്യത്തിൽ പരിസ്ഥിതി ആഘാത പഠനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. റെയിൽ പദ്ധതി മൂലം നഷ്ടപ്പെടുന്ന നെൽവയലുകൾ, ചതുപ്പുകൾ, കുന്നുകൾ എന്നിവയെപ്പറ്റിയും പരാമർശമില്ല. വികസനത്തിന് ആരും എതിരല്ല, പക്ഷെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടാണ് വികസനമെങ്കിൽ പറയാതിരിക്കാനും കഴിയില്ല. ഇത്ര നാളായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അതിൽ എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അഴിമതികൾ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവർ ആയതുകൊണ്ടാണ് ഓരോ പദ്ധതിയെയും ഇതുപോലെ സംശയത്തോടെ നോക്കുന്നത്. റെയിലിന്റെ പേരിൽ കോടികൾ മുടക്കി ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുടിയൊഴിപ്പിക്കലിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കുഴപ്പമില്ല എന്ന് ഇവർ പറഞ്ഞാലും അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നും അറിയില്ല. എന്തായാലും വികസനം വരേണ്ടത് പ്രകൃതിയെയും മനുഷ്യനെയും നശിപ്പിച്ചുകൊണ്ട് ആവരുത്.